Hi friends, assalamu alaikum. Welcome back to my video. നമുക്ക് ഇന്ന് ഈസി ആയിട്ട് ഒരു കൂന്തൾ ബിരിയാണി തയ്യാറാക്കാം. കേഴി വൃത്തിയാക്കിയ കൂന്തളിനെ നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ഇനി അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കൂന്തളിലെ വെള്ളം ഉണ്ടാവും, നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കരുത്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. കൂന്തലും കുക്കായി വന്നിട്ടുണ്ട്, അതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം കളറ് മാറാൻ വേണ്ടിയിട്ട്. ഇതും ജസ്റ്റ് ഫ്രൈ ആയി, ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കണം. ഇനി റൈസ് തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സ്പൈസസ് ഇടാം. ഇനി കട്ട് ചെയ്ത് സവാള ചേർക്കാം. പിന്നെ കട്ട് ചെയ്ത ക്യാരറ്റും കറിവേപ്പിലയും ഇട്ടുകൊടുക്കാം. രണ്ട് കപ്പ് അരിയാണ് നമ്മൾ എടുത്തത്, അതിന് 4 കപ്പ് തിളച്ച വെള്ളം ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കേക്ക് വെച്ച അരി റൈസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ വെള്ളം വറ്റി വരുന്നവരെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. മുകൾ വെള്ളം എല്ലാം വറ്റി നമുക്കിത് സിമ്മിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 3 സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് സിമ്മിലൊന്ന് കുക്കാവട്ടെ. അങ്ങനെ ചോറ് റെഡിയായി, നമുക്ക് മസാല തയ്യാറാക്കണം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് സവാള ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. വഴന്ന് വന്ന സവാളയ്ക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് വഴറ്റതിന് ശേഷം പച്ചമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ചേർക്കാം. പിന്നെ ചപ്പും പുതിനയും ഇടണം. ഇനി ലാസ്റ്റ് 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും 3 ടേബിൾ സ്പൂൺ തൈരും ഗരം മസാല പൗഡറും ആഡ് ചെയ്തു. കൂന്തൽ ഫ്രൈ ചെയ്ത എണ്ണ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൽ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ദം ചെയ്തെടുക്കാം.